നീ എന്നെ കൈവിടരുത് പ്ലീസ്. ഞാൻ ഊണും ഉറക്കം ഇല്ലാതെ ടിക്കറ്റുകൾ വിറ്റുണ്ടാക്കിയ ശമ്പളവും കിമ്പളവും എല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെലവാക്കിയിട്ടുള്ളത്. എന്റെ കന്യാകുമാരി അമ്മച്ചാണ് സത്യം. നന്ദി വേണം, നന്ദി. ഇന്നലെ നീ എന്നെ ചതിച്ചിട്ട് കണ്ണിക്കണ്ടവന്മാരുടെ കൂടെ പോയി. ഈ രാത്രിയെങ്കിലും നീ എന്നെ ചതിക്കരുത്. ഈ രാത്രി നീ എന്റെ കൂടെ വേണം. ചതിക്കോ എന്റെ ജോക്കർ റൂട്ട, നിന്നെ വച്ച് ഞാൻ കാശുണ്ടാക്കും. നമസ്കാരം കമ്പിളി. ഒരു മിനിറ്റ്, കൈയൊക്കെ വിരിവിരാന്ന് വരണം, ഒരു കളി കളിക്കാം. കളിയൊക്കെ പിന്നെ, സാർ സാറിന്റെ ഡ്യൂട്ടി നോക്ക്, എനിക്ക് എന്റെ ഡ്യൂട്ടി നോക്കണം. പരിശുദ്ധമായ ചീട്ടുകളെ പുച്ഛിക്കുന്നു. നീ എന്ന് ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ. സീറ്റ് നമ്പർ 1 തുളസി മണി, സീറ്റ് നമ്പർ 2 മണി തുളസി. എന്നിട്ട് ഒന്നേ ഉള്ള തുളസി മണി, മണി തുളസി. ഇതെന്നെ മരമായോ? ഉള്ള ഒരു മണി മട്ടും ഇരിക്കേ, ഇതെപ്പടി? May I come in? Yes. Sorry. മൂക്കിന്റെ പാലം പോയി. തുളസി മണി, മണി തുളസി. ഇന്ത്യൻ റെയിൽവേ റൂൾസ് പ്രകാരം ഒരാൾക്ക് രണ്ടു പേരിൽ രണ്ട് ടിക്കറ്റ്. അത് തെറ്റാണ് ചെല്ലക്കളി. തെറ്റാണെന്ന് എനിക്കറിയാം. ഇന്ത്യൻ റെയിൽവേ റൂൾസ് പ്രകാരം ഇത് വാങ്ങുന്നത് തെറ്റാണ് ചെല്ലക്കളി. നോക്കൂ, ഇപ്പൊ ശരിയായി. ഞാൻ വിചാരിച്ച ഒന്നേ ഉള്ളെന്ന്. ഒന്ന് കേക്കട്ടുമാ, ആടത്തെറിയുമാ? ആമാ, ഞാൻ ഡാൻസർ. പറഞ്ഞു വരുമ്പോ നമ്മള് രണ്ടും കളിക്കാരാ. മാഡം ഡാൻസ് കളി, ഞാൻ ചീട്ട് കളി. അതെ, രാത്രി എല്ലാരും ഉറങ്ങിട്ട് ഞാൻ വരാം. നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളിക്കാം. വേണ്ട, എനിക്ക് കുറച്ച് പ്രൈവസി വേണം. അതെ, പ്രൈവറ്റ് ആയിട്ടാണല്ലോ കളിക്കാനുള്ളത്. അതാണ് അതിന്റെ ഒരു ശരി. അപ്പൊ ചീട്ട് കളി കളിക്കുന്നില്ല. ഈ കുട്ടിക്ക് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. സർ, എനിക്ക് സീറ്റ് ഒന്ന് മാറ്റി തരണം. അയ്യോ, ഉങ്ങളെ സീറ്റ് 6 താ. വീക്കുപ്പ, അകത്ത് ഫിലിം സ്റ്റാർ പ്രിയ റോസ് ഉണ്ട്. ആടിപ്പാടി ജാലിയായിട്ട് പൊക്കൂടെ. എനിക്ക് ആ സീറ്റ് വേണ്ട സർ. അമ്മ, അത് വന്നേ സൗപർണിക എക്സ്പ്രസിൽ വേറെ കാലി സീറ്റ് ഒന്നും ഇല്ലേ? എല്ലാം ഫുള്ള് താ, ഹജ്ജ് സീസൺ. പുടി പുടി പുടി. ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അയ്യോ, അത് പറ്റില്ല. അതെന്താ? ഇന്ത്യൻ റെയിൽവേ റൂൾ ആണ് പറ്റില്ല എന്ന് പറഞ്ഞത്. ഞാനത് തെറ്റിക്കില്ല. കുട്ടി ചെല്ലു, ഞാൻ ചീട്ടുമായിട്ട് വരാം. അല്ല, ചാർട്ടുമായിട്ട് വരാം. വിരോധമില്ലെങ്കിൽ ഒരു ഗെയിം കൂടി കളിക്ക. താല്പര്യമില്ല. നീ എന്തിനാടാ ഇളിച്ചുകൊണ്ടിരിക്കുന്നത്? പോടാ, പോ, പോയ ഡ്യൂട്ടി ചെയ്. മോളുടെ കിടക്ക ഏതാ? 6. ആ, ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ. അലർജിയാ? ഒന്ന് കൊണ്ടുപോകുന്നുണ്ട് ഇയാള്. അപ്പൊ കമ്പിളി വേണ്ട അല്ലേ? ഹലോ, ഹലോ, ഹലോ. കട്ടായി പോയി. എന്താ കമ്പിളി പോപ്പ് വേണ്ടേ? എന്താ വില? ഹേയ്, കാശൊന്നും വേണ്ട, ഫ്രീയാ. ആഹാ, എന്നാ പിന്നെ മോനത് മുഴുവൻ നിങ്ങടെ വെച്ചേക്ക്. പിടിച്ച മമ്മി, എന്താ ഇത്? എന്താടി ഇപ്പൊ ഏതാ പുതിയ പടം? എന്തോ പുതിയത് സൈൻ ചെയ്യുമ്പോ അങ്ങോട്ട് അറിയിച്ചേക്കാം. മോൻ ചെല്ല്. അയ്യോടോ, പിന്നോര കാര. ഹലോ, അയ്യോ, ഇതാര്? പ്രൊഡക്ഷൻ സാറോ? മലയാളം പ്രൊഡക്ഷൻ കമ്പനിന്നാണേ. ഹലോ, പറയൂ സർ. സാറിപ്പൊ ഞങ്ങളെയൊക്കെ മറന്നുപോയി. ഇപ്പൊ ഒരു വിളിയും ഇല്ല, പറച്ചിലും ഇല്ല. എന്തോ, ഞങ്ങളിപ്പോ മദ്രാസ് എയർപോർട്ടിൽ, ബോംബെയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാനേ. എന്തോ, അയ്യോ സോറി സർ, മോക്ക് ഡേറ്റ് ഇല്ല. തെലുങ്കില് 4 പടമുണ്ട്. അവിടെ അസിനെ മാറ്റി, മോളെ കേറ്റി. കന്നഡയിൽ 6. അവിടെ നയൻതാര ഔട്ട്, മോള് ഇൻ. വിജയ് പടം, അജിത് പടം, വിക്രം പടം. തമിഴ് ഓഡിയൻസിന് എന്റെ മോളെ വല്ലാതെ അങ്ങ് പിടിച്ചുപോയി. ഐറ്റം ഡാൻസേ. ഹലോ, ഹലോ. എന്റെ ഒന്ന് രായമ്മേ, ഒന്ന് നിർത്തടി നിന്റെ ഈ നുണക്കച്ചേരി.
മോളെ, നിന്റെ ഈ തള്ള തന്നെ നിന്നെ ഔട്ടാക്കും, നീ നോക്കിക്കോ. നീ കിളവ, വെറുതെ താൻ എന്നെ കൊണ്ട് വിധവാ പെൻഷൻ മേടിപ്പിക്കരുത്. ഓ, എന്റെ കാവിലമ്മയെ വിളിച്ചോണ്ട് പോയാളെ. ഹലോ, വാട്ട് ഈസ് യുവർ നെയിം? നാദിയ മേത്ത. നാദിയ മൊയ്തുവാണോ? എന്റെ കാവിലമ്മയെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇപ്പോഴും അതേ ഫേസ് കട്ട്, ഒരു മാറ്റമില്ല. സിനിമയിൽ കാണുന്ന പോലെ തന്നെ. ആയിരം കണ്ണുമായി കാത്തിരുന്നു. മമ്മി, ആ കുട്ടി നാദിയ മൊയ്തുന്നു അല്ല, മലയാളിയല്ലേ? അവള് മലയാളി തന്നെ. അതല്ലയോ നിന്റെ അമ്മച്ചയുടെ പാട്ട് കേട്ടപ്പോ അവള് ജീവനം കൊണ്ട് ഓടിയേണ്ടോ? അമ്മേ, ഈ മാമ്പഴം ഒന്ന് കട്ട് ചെയ്തതാ. അയ്യോ മോളെ, കത്തി എടുത്തില്ല, മറന്നു പോയി. Happy birthday to you, happy birthday to you, happy birthday to you. Mr. Titi, you are the only chief guest of my birthday party. ഒരു ചീഫ് ഗസ്റ്റ് ഇല്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാ ചീച്ചി വന്നു കയറുന്നത്. താങ്ക് യു, താങ്ക് യു മുദേവി. മുദേവി അല്ല, മാതങ്കി. പറഞ്ഞു വരുമ്പോ രണ്ടും ഒന്ന് തന്നെ. സന്തോഷമായി. ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ട്രെയിനിൽ വെച്ച് ഐശ്വര്യമായിട്ട് ഒരാളുടെ ബർത്ത്ഡേ കേക്ക് അറുത്ത് പങ്കിട്ടെടുക്കുന്നത്. ഇതുപോലെ തന്നെ മോളുടെ കല്യാണവും ഫസ്റ്റ് നൈറ്റും പ്രസവവും എല്ലാം ഈ ട്രെയിനിൽ വെച്ച് തന്നെ നടക്കണമേ എന്റെ കന്യാകുമാരി അമ്മച്ചേ. വേണ്ട, നോക്ക്, കരുനാക്കണം എനിക്ക്, പറഞ്ഞാ ഫലിക്കും. ഇല്ല, ടീറ്റി എണ്ണന് കഴിക്കാൻ കിട്ടിയതിൽ സന്തോഷായി. കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട്? കാപ്പി? അയ്യോ വേണ്ട. എന്ന ചായ? അയ്യോ വേണ്ട. കോള എങ്കിലും? അയ്യോ വേണ്ടേ വേണ്ട. എന്ന രണ്ട് പാക്കറ്റ് സോഡ വേണ്ട, എടുത്തു വച്ചേക്ക്, അച്ചാറുമായിട്ട് വരാം. അത് കൊള്ളാം. എല്ലാരോടും ആയിട്ട് ഞാൻ പറയാം, അയാളെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്ന അയാളെ ഞാൻ കൊല്ലും. May I come in? Yes. എക്സ്ക്യൂസ് മീ, ഞാൻ തൊട്ടടുത്ത കൂപ്പേലയാണേ. ഈ മൽഗോവ മാമ്പഴം കഴിക്കുന്ന ശീലം ചെറുപ്പം തൊട്ടേ എനിക്കുള്ളതാണ്. മുറിക്കാനാ? കത്തിയുണ്ടോ? കടം തരാൻ? മാമ്പഴം സൂക്ഷിച്ച് മുറിക്കണേ, ഇല്ലെങ്കിൽ മുറിയും. ബ്ലീഡിങ് വന്നാ പിന്നെ. അയ്യോ, അത് അച്ഛന്റെ മോഹനല്ലേ? ഞാൻ ഇവരോട് ചീട്ട് കളിക്കാന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ ചോദിച്ചത്? അതെ, അങ്ങനെ തന്നെ ചോദിച്ചത്. നിന്റെ അച്ഛനല്ലേ പറയുന്നത്? സാർ പ്ലീസ്, എന്റെ മകനോട് ക്ഷമിക്കണം. ഞങ്ങളുടെ ഏക മകന്, എന്ത് ചെയ്യാം? ഇവൻ ഒരു മാനസിക രോഗിയാ, ദേഷ്യം വന്ന. മാമ ഒന്നും പറയണ്ട, എന്നെ പോലെ മാന്യന്മാര് യാത്ര ചെയ്യണ ട്രെയിനിലല്ല, ഇതുപോലുള്ള മുഴുത്ത പ്രാന്തമാരെ കൊണ്ടുപോകാം. വല്ല ആംബുലൻസിലും കൊണ്ടുപോകണം, മയക്കൂരൊന്നും കുത്തിവെച്ച്. സാർ പ്ലീസ്, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം. ഈ കോണ ഇങ്ങനെ കെട്ടിത്തൂക്കിട്ടോണ്ട് നടക്കണം പറഞ്ഞോണ്ട് നമ്മള് മാന്യന്മാരല്ലവാ, നമ്മൾ വെറും തറയണ് കൂതറ. ആക്കണേ അല്ല മാഷ് വിടരുത്. സാർ ചെല്ലേ, ഇത് ഞാൻ നോക്കിക്കോളാം. വേണ്ടത്, ഞാൻ ഫയൽ എടുക്കാൻ വന്നേ. എന്നെ ശരിക്കും അറിഞ്ഞുകൂടാ, നിന്ന് അടി വാങ്ങിക്കണോന്നാണ് ഞാൻ. ഹലോ, ഐ എം ഡോക്ടർ അജയ് ഘോഷ്. ആക്ച്വലി എന്താ ഇവിടെ സംഭവിച്ചത്? മോൾക്ക് വല്ല പ്രശ്നമുണ്ടോ? മൈൻഡ് യുവർ ഓൺ ബിസിനസ്, ഗെറ്റ് ഔട്ട്.